ഫ്രണ്ട്സ്, നല്ല ക്ലോക്കുകൾ നമ്മൾ മിക്ക ആൾക്കാർക്കും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്. നല്ല ക്ലോക്കുകൾ നമ്മളെ റൂമിലാണെങ്കിലും ഹോളിലാണെങ്കിലും ഇവിടെ താമസിക്കുന്നിടത്ത് ദുബായിലാണെങ്കിലും അല്ലെങ്കിൽ UAE-യിലാണെങ്കിലും പുറത്ത് നാട്ടിൽ പോകുമ്പോഴാണെങ്കിലും നല്ല ക്ലോക്കുകൾ നമുക്ക് എപ്പോഴും രാവിലെ നീറ്റാൻ നമ്മൾ ആദ്യം നോക്കുന്ന സംഭവം ക്ലോക്കാണ്. അപ്പോൾ ആ ക്ലോക്ക് നല്ല ഭംഗിയുള്ള ക്ലോക്ക് എവിടെ കിട്ടുന്നുള്ള പല ആൾക്കാരും അന്വേഷിച്ച് നടക്കുന്നതാണ്. നമ്മൾ ഒരുപാട് നല്ല ക്ലോക്കിൻ്റെ കളക്ഷനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഒന്ന് കണ്ടു നോക്കാം. നമ്മളെ വീടുകളിലും ഓഫീസുകളിലൊക്കെ വെക്കാൻ പറ്റുന്ന അടിപൊളി വെറൈറ്റി ക്ലോക്കാണ് വരുന്നത് കേട്ടോ. 1 ഇയർ വാറണ്ടി ഉള്ള ഈ ക്ലോക്കിന് പ്രൈസ് വരുന്നത് വെറും 40 ദിറംസേ പ്രൈസ് വരുന്നുള്ളൂ. അതുപോലെ നമുക്ക് അടുത്തത് വരുന്ന ഒരു വുഡ് ഫിനിഷിൽ കൊടുക്കുന്ന ഒരു അടിപൊളി ക്ലോക്ക്. ഇതിനാണെങ്കിൽ പ്രൈസ് 50 ദിറംസ് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഇനി നമ്മൾ സ്ക്വയർ ടൈപ്പിൽ ഉള്ളിൽ റൗണ്ട് നല്ല വൈറ്റിൽ കൊടുക്കുന്ന 1 ഇയർ വാറണ്ടി ഉള്ള ഈ ക്ലോക്കിനാണെങ്കിൽ 50 ദിറംസാണ് പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെ കുറച്ചും കൂടി സൈസ് കൂടിയ വേണമെന്നുണ്ടെങ്കിൽ അതും വരുന്നുണ്ട്. 50 ദിറംസ് തന്നെയാണ് പ്രൈസ് വരുന്നത്. ഇനി റൗണ്ടിലാണ് നിങ്ങൾ വലിയ ക്ലോക്ക് നോക്കുന്നതെങ്കിൽ നമുക്ക്